Hi friends, everyone, design tips and day for video. Like, swagatham, Lincios. Namal Adobe Illustrator tools in the third class. Here video in the text tool. Like, Kurchanam, Kaini Illustrator classical link in the description. Now, we will see the video. Now, type tool selected. Here type tool, namak text type cheyan vendittana use cheyyanu ningalkku evarkum ariyam. Ivide click cheyidondu namak type cheyyam. Appo idu pole namak ee oru tool use cheyidondu type cheyavunnathana. Ee oru tool inde option bar ile options namak nokkam. Ivide namak nammada text inde color change cheythu kodukkavunnathana. Adu pole namak fill color il poi kaiyalum text inde color change cheyavunnathana. പിന്നെ അടുത്തതായിട്ട് വരുന്ന സ്റ്റോക്ക് ഓപ്ഷൻ ആണ് നമുക്ക് ടെക്സ്റ്റിനെ സ്റ്റോക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ സ്റ്റോക്ക് കൊടുക്കാവുന്നതാണ് ഇവിടെ സ്റ്റോക്ക് കളർ കൊടുത്തുകൊണ്ട് നമുക്ക് സ്റ്റോക്ക് കൊടുക്കാവുന്നതാണ് ഞാൻ ഇവിടെ 0 തന്നെ കൊടുക്കുന്നുണ്ട് ഇനി നമുക്ക് അടുത്തതായിട്ട് വരുന്ന ക്യാരക്ടർ ആണ് അതായത് നമ്മുടെ ഈ ഒരു കമ്പ്യൂട്ടറിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഫോണ്ടുകളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നതാണ് ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഫോണ്ട് സെലക്ട് ചെയ്യാവുന്നതാണ് ഇതുപോലെ നമുക്ക് ടൈപ്പ് ചെയ്തു കൊടുത്തും ഫോണ്ട് സെലക്ട് ചെയ്യാവുന്നതാണ് ഇനി അടുത്തതായിട്ട് വരുന്ന ഈ ഒരു ഫോണ്ടിന്റെ സ്റ്റൈലാണ് അതായത് ഈ ഒരു സ്റ്റൈൽസ് നമ്മുടെ ഫോണ്ടിനെ ബേസ് ചെയ്തുകൊണ്ടാണ് വരിക ഫോണ്ടിനകത്തുള്ള സ്റ്റൈലുകളാണ് ഇവിടെ കാണാൻ കഴിയുക ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റൈൽ സെലക്ട് ചെയ്യാവുന്നതാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാമെന്ന് വിചാരിക്കുന്നു അതുപോലെ തന്നെ ഫോണ്ടിന്റെ സൈസ് നമുക്ക് ഇവിടെ നിന്ന് ഇൻക്രീസ് ചെയ്യാവുന്നതാണ് പിന്നെ അടുത്തതായിട്ട് വരുന്ന അലൈൻ ഓപ്ഷനുകളാണ് നമുക്കിത് ഒരു പാരഗ്രാഫ് ടൈപ്പ് ചെയ്തുകൊണ്ട് എന്താണെന്ന് നോക്കാം അപ്പോൾ ഞാൻ പാരഗ്രാഫിനായിട്ട് ഇവിടെ നിന്ന് കുറച്ച് സാമ്പിൾ ടെക്സ്റ്റ് കോപ്പി ചെയ്യുന്നുണ്ട് ഞാനിവിടെ കൺട്രോൾ സി പ്രസ് ചെയ്തുകൊണ്ട് കോപ്പി ചെയ്യുന്നുണ്ട് നമ്മളിവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്തിട്ടുള്ളത് ഇനി നമുക്കൊരു പാരഗ്രാഫ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഡ്രാഗ് ചെയ്ത് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ് അതിനുശേഷം ഞാനിവിടെ പേസ്റ്റ് ചെയ്യുന്നുണ്ട് അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ടും പാരഗ്രാഫ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ് ഞാൻ പേസ്റ്റ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഞാൻ കോപ്പി ചെയ്തിട്ടുള്ള ടെക്സ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട് നമുക്ക് ഈ ഒരു പാരഗ്രാഫിനെ മൊത്തത്തിൽ സെലക്ട് ചെയ്യാം അതിനായിട്ട് കൺട്രോൾ എ പ്രസ് ചെയ്യാം ഇതിൻ്റെ ഫോണ്ട് സൈസ് നമുക്ക് അല്പം റെഡ്യൂസ് ചെയ്യാം ഇവിടെ ഞാൻ മീഡിയമാണ് കൊടുക്കുന്നത് ഇനി അടുത്തായിട്ട് വന്നിട്ടുള്ള ഈ അലൈൻ എന്താണെന്ന് നോക്കാം ഇവിടെ ലെഫ്റ്റ് അലൈൻ ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത് നമുക്ക് സെൻട്രൽ അലൈൻ കൊടുക്കാം ഇപ്പോൾ നമ്മുടെ ഈ ഒരു പാരഗ്രാഫ് സെൻട്രൽ അലൈൻ ആയിട്ട് വന്നിട്ടുണ്ട് അതുപോലെ തന്നെ റൈറ്റ് അലൈൻ ഉണ്ട് അപ്പം ഇതെല്ലാം നമ്മുടെ ടെക്സ്റ്റ് അലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസ് ആണ് അതുപോലെ നമ്മൾ മുൻപ് ഇവിടെ അലൈൻ ഓപ്ഷൻ നോക്കിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ആർട്ട് ബോർഡിനകത്തുള്ള ഒബ്ജക്റ്റിനെ അല്ലെങ്കിൽ ടെക്സ്റ്റിനെ ഒക്കെ അലൈൻ ചെയ്യാനായിട്ട് നമുക്ക് ഈ ഓപ്ഷൻസ് യൂസ് ചെയ്യാവുന്നതാണ് ഈ ഒരു ഓപ്ഷനുകളെക്കുറിച്ച് നമ്മൾ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഈ ഒരു വീഡിയോയ്ക്കകത്ത് നോക്കുന്നില്ല ഇനി അടുത്തായിട്ട് നമുക്ക് ക്യാരക്ടർ പ്രോപ്പർട്ടി പാനലിനെ കുറിച്ച് നോക്കാം ഇവിടെ ഈ ഒരു പാനലിനകത്ത് എല്ലാ പ്രോപ്പർട്ടീസും വരുന്നതാണ് ഇവിടെ ക്യാരക്ടർ പ്രോപ്പർട്ടീസ് കാണുന്നില്ല അപ്പോൾ നമുക്ക് വിൻഡോയിൽ പോയി കഴിഞ്ഞാൽ ആ ഒരു പ്രോപ്പർട്ടി കാണാവുന്നതാണ് അതിനുശേഷം നമുക്കിവിടെ ടൈപ്പിൽ വരാം ഇവിടെ ടൈപ്പിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ ക്യാരക്ടർ അതുപോലെ തന്നെ പാരഗ്രാഫൊക്കെ കാണാവുന്നതാണ് ഈ ക്യാരക്ടറിൻ്റെ ഷോർട്ട് കീ ആയിട്ട് വരുന്ന കൺട്രോൾ ടി ആണ് ഞാൻ ക്യാരക്ടർ സെലക്ട് ചെയ്യുന്നുണ്ട് ഇതിനെ ഞാനിവിടെ പാനലിലേക്ക് ഡ്രാഗ് ചെയ്ത് വയ്ക്കുന്നുണ്ട് അപ്പോൾ ഇവിടെ ഈ ഒരു പ്രോപ്പർട്ടീസിനകത്ത് മറ്റു കുറച്ച് ഓപ്ഷൻസ് ഉണ്ട് ഈ ഒരു ഫസ്റ്റത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ മുൻപ് നോക്കിയ പോലെ തന്നെ ഫോണ്ട് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനാണ് നമ്മുടെ കമ്പ്യൂട്ടറിനകത്തുള്ള ഫോണ്ടുകളെല്ലാം ഇവിടെ കാണിക്കുന്നതാണ് അടുത്തായിട്ട് വരുന്ന ഫോണ്ട് സ്റ്റൈൽസാണ് ഇത് നമ്മൾ മുൻപ് നോക്കിയിട്ടുണ്ടായിരുന്നു ഇനി അടുത്തായിട്ട് വരുന്ന ലീഡിംഗ് ഓപ്ഷനാണ് നമുക്ക് ഈ ഒരു പാരഗ്രാഫിനെ സെലക്ട് ചെയ്യാം കൺട്രോൾ എ പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ ഇതിനെ ഒരുമിച്ച് സെലക്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ ഈ ലീഡിംഗ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു പാരഗ്രാഫിൻ്റെ ലൈൻ്റെ ഇടയിലുള്ള സ്പേസിങ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് അതായത് ഞാനിവിടെ ഒരു 14 കൊടുത്ത സമയത്ത് നിങ്ങൾക്ക് കാണാം ഓരോ ലൈനുകളും തമ്മിലുള്ള സ്പേസ് കുറഞ്ഞിട്ടുണ്ട് അതായത് ഇത് കൂടുതലായിട്ട് ലൈനുകൾ തമ്മിൽ അടുത്തിട്ടുണ്ട് അതുപോലെ നമുക്കിവിടെ പോയിൻ്റ് കൂട്ടി കൊടുത്തുകൊണ്ട് ഇതിൻ്റെ ലൈനിൻ്റെ സ്പേസിങ് ഇൻക്രീസ് ചെയ്യാവുന്നതാണ് അപ്പോൾ നമ്മൾ വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പാരഗ്രാഫിൻ്റെ ലൈൻസിൻ്റെ സ്പേസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഓപ്ഷൻ ഉള്ളത് നമുക്കിവിടെ ഓട്ടോ സ്പേസിങ് കൊടുക്കാം ഇനി അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേർഡുകൾ തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ് നമുക്കൊരു -100 കൊടുത്ത് നോക്കാം ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഈ ഒരു വേർഡുകൾ തമ്മിലുള്ള സ്പേസ് കുറഞ്ഞ് കൂടുതലായിട്ട് കൺജസ്റ്റഡ് ആയിട്ടുണ്ട് ഇവിടെ അപ്പോൾ ഇവിടെ മൈനസ് വാല്യൂ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഈ വേർഡുകൾ തമ്മിലുള്ള ഗ്യാപ്പ് കുറയുന്നതാണ് അതുപോലെ നമുക്കൊരു വാല്യൂ 100 കൊടുത്ത് നോക്കാം ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഈ വേർഡുകൾ തമ്മിലുള്ള ആ ഒരു സ്പേസ് കൂടുതലായിട്ട് വന്നിട്ടുണ്ട് അപ്പോൾ ഈ ഒരു ഓപ്ഷൻസ് ഇതിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത് ഞാനിവിടെ 0 കൊടുക്കുന്നുണ്ട് അതുപോലെ ഇവിടെ മറ്റു കുറച്ച് ഓപ്ഷൻസ് കൂടി വരുന്നുണ്ട്
ഇവിടെ ആരോയിൽ പ്രസ് ചെയ്യാം. ഇവിടെ നമുക്ക് ഷോ ഓപ്ഷൻസ് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ താഴേക്ക് മറ്റ് കുറച്ച് ഓപ്ഷൻസ് കൂടി വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബാക്കിയുള്ള ഓപ്ഷൻസും നോക്കാം. അടുത്തായിട്ട് വരുന്ന സ്കെയിലിംഗ് ഓപ്ഷനാണ്. അതായത് നമുക്ക് ഈ ഒരു ടെക്സ്റ്റിനെ വെർട്ടിക്കലായിട്ട് സ്കെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. ഈ ഒരു ടെക്സ്റ്റിനെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ വാല്യൂ ചേഞ്ച് ചെയ്ത് നോക്കാം. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാം ഈ ഒരു വീടിൻ്റെ ഹൈറ്റ് ഇൻക്രീസ് ആയിട്ടുണ്ട്. അതായത് ഇവിടെ സ്ട്രെച്ച് ആയിട്ടാണ് ഇരിക്കുന്നത്. അതായത് നമുക്ക് ഈ ഒരു ടെക്സ്റ്റിനെ വെർട്ടിക്കലായിട്ട് സ്കെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണിത്. ഇവിടെ നമുക്ക് 100 തന്നെ കൊടുക്കാം. അതുപോലെ തന്നെ അടുത്തായിട്ട് വരുന്നത് ഹൊറിസോണ്ടലായിട്ട് സ്കെയിൽ ചെയ്യുന്ന ഓപ്ഷനാണ്. ഇവിടെ നമുക്ക് വാല്യൂ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെ ഇപ്പം നിങ്ങൾക്ക് കാണാം ഹൊറിസോണ്ടലായിട്ട് സ്കെയിൽ ആയിട്ടുണ്ട്. അപ്പം ഈ ഓപ്ഷൻ ഇതിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അടുത്ത ബേസ് ലൈൻ ഓപ്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ ഈ ഒരു ഫസ്റ്റ് ലെറ്ററിനെ മാത്രം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സെലക്ട് ചെയ്തിട്ടുള്ള വേർഡിനെ മാത്രം നമുക്ക് മുകളിലേക്കോ അല്ലെങ്കിൽ താഴേക്കൊക്കെ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓപ്ഷൻ യൂസ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ 0 കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അടുത്ത് ഈ റൊട്ടേഷൻ ഓപ്ഷൻ എന്താണെന്ന് നോക്കാം. ഈ ഒരു ഓപ്ഷൻ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു ടെക്സ്റ്റിനെയൊക്കെ റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ ഞാൻ വാല്യൂ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ടെക്സ്റ്റ് റൊട്ടേറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമ്മുടെ വർക്കിന് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യുക. ഇവിടെ 0 കൊടുക്കാം. അതുപോലെ ഇവിടെ താഴെ മറ്റു കുറച്ച് ഓപ്ഷൻസ് കൂടിയുണ്ട്. ഈ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടെക്സ്റ്റിന് ഓൾ ക്യാപ്സ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാം ഈ ഒരു ലൈൻ മൊത്തത്തിൽ ഓൾ ക്യാപ്സ് ആയിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്മോൾ ക്യാപ്സ് ആണ്. ഞാൻ ഇതിനെ നോർമൽ ആക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് വരുന്ന സൂപ്പർ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനാണ്. ഞാനിവിടെ മറ്റൊരു സാമ്പിൾ ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഞാൻ O2 എന്ന് ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഞാൻ ഈ ഒരു 2 സെലക്ട് ചെയ്തുകൊണ്ട് സൂപ്പർ സ്ക്രിപ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാം ഈ ഒരു സൂപ്പർ സ്ക്രിപ്റ്റ് കൊടുത്ത സമയത്ത് O2 ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ ടൈപ്പ് ചെയ്തിട്ടുള്ള വേർഡിന് സൂപ്പർ സ്ക്രിപ്റ്റ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അടുത്തായിട്ട് സബ്സ്ക്രിപ്റ്റ് വരുന്നുണ്ട്. ഇതിനെ ഞാൻ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാം നമ്മുടെ ആ ഒരു ലൈനിൻ്റെ താഴേക്കായിട്ടാണ് ഈ ഒരു ലെറ്റർ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഓപ്ഷൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തായിട്ട് വരുന്ന അണ്ടർലൈൻ ഓപ്ഷനാണ്. ഇപ്പം നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ലൈന് നമുക്കിതുപോലെ അണ്ടർലൈൻ കൊടുക്കാം. ഇനി വരുന്ന സ്ട്രൈക്ക് ത്രോ ഓപ്ഷനാണ്. അതായത് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ടെക്സ്റ്റിൻ്റെ മിഡിൽ കൂടി ലൈൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഓപ്ഷൻസൊക്കെ ഇതിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൻ്റെ താഴെയായിട്ട് കുറച്ച് ലാംഗ്വേജസ് നിങ്ങൾക്ക് കാണാം. നമുക്ക് നോർമലായിട്ട് ഇംഗ്ലീഷാണ് ആവശ്യമുള്ളത്. അതുപോലെ തന്നെ അറബിക് വർക്കുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് അറബിക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തായിട്ട് നമുക്കിവിടെ പാരഗ്രാഫ് ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ടെക്സ്റ്റ് അലൈൻഡ് ഓപ്ഷൻ ബാറിൽ കണ്ടതിനേക്കാളും കുറച്ചും കൂടി ഓപ്ഷൻസ് ഇവിടെ വരുന്നുണ്ട്. ഞാൻ ഈ ഒരു പാരഗ്രാഫിനെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇവിടെയുള്ള ഈ ഒരു ലെഫ്റ്റ് അലൈൻ അതുപോലെ തന്നെ സെൻട്രൽ അലൈൻ റൈറ്റ് അലൈൻ ഒക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തായിട്ട് വരുന്ന ജസ്റ്റിഫൈ അലൈൻ്റെ കുറച്ച് ഓപ്ഷൻസ് ആണ്. ഈ ഒരു ഓപ്ഷൻ ഞാൻ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇത് ലെഫ്റ്റ് ജസ്റ്റിഫൈ ഓപ്ഷൻ ആണ്. അതായത് ലെഫ്റ്റ് ജസ്റ്റിഫൈ എന്ന് പറയുമ്പോൾ ഈ ഒരു സെലക്ട് ചെയ്തിട്ടുള്ള പാരഗ്രാഫിൻ്റെ ലാസ്റ്റ് ലൈൻ ലെഫ്റ്റ് അലൈൻ ആയിട്ടായിരിക്കും വരിക. അപ്പോൾ നമ്മൾ ഒരുപാട് പാരഗ്രാഫുള്ള ഒരു വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ലെഫ്റ്റ് ജസ്റ്റിഫൈ കൊടുക്കാൻ വേണ്ടി ഈ ഒരു ഓപ്ഷൻ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തായിട്ട് വരുന്ന സെൻറ്റർ ജസ്റ്റിഫൈ ഓപ്ഷനാണ്. ഈ ഒരു ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്ത് നോക്കാം. ഇപ്പം നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള പാരഗ്രാഫ് ജസ്റ്റിഫൈ ആയിട്ടുണ്ട്. ഇതിൻ്റെ ലാസ്റ്റ് ലൈൻ വരുന്നത് സെൻറ്റർ അലൈൻ ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതുപോലെ സെൻറ്റർ ജസ്റ്റിഫൈ കൊടുക്കാൻ കഴിയുന്നതാണ്. ഇനി അടുത്ത ഓപ്ഷൻ നോക്കാം. ഈ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൈറ്റ് ജസ്റ്റിഫൈ ഓപ്ഷനാണ്. അതായത് ഈ ഒരു ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാരഗ്രാഫിൻ്റെ ലാസ്റ്റ് ലൈൻ വരുന്ന റൈറ്റ് അലൈൻ ആയിട്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ലാസ്റ്റ് വരുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോഴ്സ് ജസ്റ്റിഫൈ ആണ്. ഈ ഒരു ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് പാരഗ്രാഫ് ഫുള്ളായിട്ട് ജസ്റ്റിഫൈ ആവുന്നതാണ്. അതായത് ഈ ഒരു പാരഗ്രാഫിൽ വേർഡിങ്സിൻ്റെ ഇടയിലൊക്കെ കൂടുതലായിട്ട് സ്പേസ് വരുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ അലൈൻ ജസ്റ്റിഫൈ ഓപ്ഷൻസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തായിട്ട് വരുന്ന ഇൻഡൻ്റ് ഓപ്ഷനാണ്. ഇവിടെ ലെഫ്റ്റ് ഇൻഡൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ റൈറ്റ് ഇൻഡൻ്റ് ഉണ്ട്. നമ്മൾ ഈ ഒരു ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ഒരു പാരഗ്രാഫിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇൻഡൻ്റ് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ വാല്യൂ ഒന്ന് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്കിവിടെ കാണാം ഈ ഒരു സെലക്ട് ചെയ്തിട്ടുള്ള പാരഗ്രാഫിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇൻഡൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് 0 തന്നെ കൊടുക്കാം. അതുപോലെ റൈറ്റ് ഇൻഡൻ്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളിവിടെ റൈറ്റ് സൈഡിൽ ഇൻഡൻ്റ് വാല്യൂ കൂട്ടി കൊടുത്ത സമയത്ത് റൈറ്റ് സൈഡിൽ ഇവിടെ ഇൻഡൻ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് ഓപ്ഷൻ ഇതിനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് 0 തന്നെ കൊടുക്കാം.
ഇനി അടുത്തായിട്ട് വരുന്ന ഈ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു സെലക്ട് ചെയ്തിട്ടുള്ള പാരഗ്രാഫിൻ്റെ ഫസ്റ്റ് ലൈനിൽ മാത്രം ഇൻറ്റൻറ്റ് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. ഇവിടെ നമുക്ക് വാല്യൂ ഇൻക്രീസ് ചെയ്ത് നോക്കാം. ഇപ്പം നമുക്ക് ഇവിടെ കാണാം നമ്മൾ ആ ഒരു സെലക്ട് ചെയ്തിട്ടുള്ള പാരഗ്രാഫിൻ്റെ ഫസ്റ്റ് ലൈനിൽ മാത്രം ഇൻറ്റൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവിടെ നമുക്ക് സീറോ തന്നെ കൊടുക്കാം. ഇനി ലാസ്റ്റ് ആയിട്ട് വരുന്ന ഈ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാരഗ്രാഫിന് മുൻപായിട്ട് സ്പേസ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ മറ്റൊരു ഓപ്ഷൻ കൂടി വരുന്നുണ്ട്. ഈ ഒരു ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ പാരഗ്രാഫിന് ശേഷം നമുക്ക് സ്പേസ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പാരഗ്രാഫിൻ്റെ പ്രോപ്പർട്ടീസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ക്യാരക്ടർ പ്രോപ്പർട്ടീസ് ഒക്കെ നോക്കിയതുകൊണ്ട് കുറച്ച് ലെങ്തി വീഡിയോ ആയിട്ടുണ്ട്. അപ്പോൾ ടൈപ്പ് ടൂളിൻ്റെ സബ് ടൂളുകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ കമൻസുകളും രേഖപ്പെടുത്തുക. ഒപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക.